Hello, welcome to Sumaki Cooking. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് തംബ്നെയിലിൽ മനസ്സിലായിട്ടുണ്ടാവും ഇന്നത്തെ വീഡിയോ എന്താണെന്നുള്ളത്. അപ്പോ ഇന്നത്തെ വീഡിയോ ഒരു ചെറിയൊരു ടിപ്പ് പറഞ്ഞു തരാനാണ്. അതായത് നമ്മളിപ്പോ ഒരു ജ്വല്ലറി ഷോപ്പിലോ അല്ലെങ്കിൽ ടെക്സ്റ്റൈൽ ഷോപ്പിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഹോം അപ്ലയൻസസ് ആയിട്ടുള്ള ഏതെങ്കിലും ഷോപ്പിലോ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്കൊരു കോംപ്ലിമെൻ്ററി ആയിട്ടോ അല്ലെങ്കിൽ ഗിഫ്റ്റ് ആയിട്ടോ അവർ നമുക്ക് എന്തെങ്കിലും ഒരു ഐറ്റം നമുക്ക് തരും അല്ലേ. അപ്പോൾ ചിലപ്പോൾ ഇതുപോലത്തെ ഇങ്ങനത്തെ ഗ്ലാസ്സുകളായിരിക്കാം. ഇപ്പോൾ നമുക്ക് ജ്വല്ലറിയിലൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾ ഗോൾഡ് വാങ്ങിക്കുകയാണെങ്കിൽ ചിലപ്പോൾ നമുക്ക് കോംപ്ലിമെൻ്ററി ആയിട്ട് ഇതുപോലത്തെ ഗ്ലാസ് നമുക്ക് കിട്ടും. നമുക്ക് ചിലപ്പോൾ വീട്ടിൽ ഗസ്റ്റ് വരുമ്പോൾ നമുക്ക് ഈ ഇങ്ങനത്തെ ഗ്ലാസ്സിൽ ചിലപ്പോൾ ചായയോ അല്ലെങ്കിൽ ജ്യൂസോ കൊടുക്കാനായിട്ട് നമുക്ക് തോന്നാറുണ്ട് അല്ലേ. ചിലപ്പോൾ നല്ലൊരു ഗ്ലാസ്സാണ്, കുഴപ്പമില്ല, നല്ല കട്ടിയുള്ള ഭംഗിയുള്ള ഗ്ലാസ്സാണ്. അപ്പോൾ നമുക്ക് വിചാരിക്കും ഇതിലൊക്കെ ജ്യൂസ് അല്ലെങ്കിൽ ചായ ഗസ്റ്റൊക്കെ വരുമ്പോൾ കൊടുക്കാമെന്ന് നമുക്ക് തോന്നും. പക്ഷേ നമുക്ക് ചെറിയ മടിയാണ് കൊടുക്കാൻ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിന്മേൽ പ്രിൻ്റ് ഉണ്ട്, ഈ പ്രിൻ്റ് കാരണം നമുക്ക് കൊടുക്കാൻ മടിയാണ്. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് അതിനുള്ളത് സൊല്യൂഷനായിട്ടാണ്. നമുക്ക് ഈ പ്രിൻ്റ് കളയാൻ പറ്റും. അപ്പോൾ ഈ പ്രിൻ്റ് എങ്ങനെ കളയാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. ഈ പ്രിൻ്റ് കളഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഗസ്റ്റിന് ചായയോ ജ്യൂസോ എന്താച്ചാൽ നമുക്ക് ഈ ഗ്ലാസ്സിൽ തന്നെ കൊടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് ഈ പ്രിൻ്റ് എങ്ങനെയാണ് കളയുക എന്നുള്ളത് നമുക്ക് നോക്കാം. അതിനു മുന്നേ ഞാൻ എപ്പോഴും പറയാനുള്ള പോലെ നിങ്ങൾക്ക് ചാനൽ സുമാക്കി കുക്കിംഗ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. അതേപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യാനായിട്ടും മറക്കരുത്. ചിലപ്പോൾ കുറേ പേർക്ക് അറിയാവുന്ന ഒരു കാര്യമായിരിക്കാം, അപ്പോൾ അറിയാത്തവർക്കും കൂടി ആണ് ഷെയർ ചെയ്യണത്. അപ്പോൾ നമുക്ക് തുടങ്ങാം. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അതിനായിട്ടൊരു ബൗൾ എടുക്കുക. ഇനി ഈ ബൗളിലേക്ക് വിനീഗർ, നിങ്ങൾ യൂസ് ചെയ്യുന്ന ഏത് ബ്രാൻഡായാലും കുഴപ്പമില്ല, വിനീഗർ എടുക്കാം. ഞാൻ ഡബിൾ റോസിൻ്റെ സിന്തറ്റിക് വിനീഗറാണ് എടുത്തിരിക്കുന്നത്. ഇത് കുറച്ച് ഒഴിക്കുക, ഒരു അര കപ്പോളം വിനീഗർ ഒഴിക്കുക. നമ്മൾ ഈ ഗ്ലാസിൻ്റെ ഈ പ്രിൻ്റുള്ള ഭാഗം നമ്മൾ ഇങ്ങനെ കമിഴ്ത്തി ഇതിലേക്ക് ഇറക്കി വെക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ആ പ്രിൻ്റ് മൊത്തം, അതായത് പ്രിൻ്റ് മുഴുവനും ആ വിനീഗറിൽ തന്നെ സോക്കായിട്ട് കിടക്കണം, മുങ്ങിക്കിടക്കണം. ഓക്കെ, അതിനനുസരിച്ചുള്ള വിനീഗർ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഈ പ്രിൻ്റ് ഈ വിനീഗറിൽ, ആ പ്രിൻ്റ് മുഴുവനും ആ വിനീഗറിൽ മുങ്ങിക്കിടക്കുന്ന രീതിയിൽ നമ്മൾ വിനീഗർ ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് ഇതുപോലെ ഗ്ലാസ്, അതായത് പ്രിൻ്റുള്ള ഭാഗം മറിച്ച് ഇതുപോലെ കമുത്തി നമ്മളിങ്ങനെ വെച്ചു കൊടുക്കുക. ഇനി ഇതൊരു 5 അല്ലെങ്കിൽ 10 മിനിറ്റ് നമ്മൾ ഇതുപോലെ ഇങ്ങനെ വെക്കാം. അതിനുശേഷം നമുക്ക് നോക്കാം, 5 അല്ലെങ്കിൽ 10 മിനിറ്റ് ആയതിനു ശേഷം നമ്മളിത് നോക്കുമ്പോൾ ഇത് പ്രിൻ്റ് അങ്ങനെ മുഴുവനും പോകുന്നില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും നമ്മൾ കമിഴ്ത്തി ഒരു 5 മിനിറ്റ് അല്ലെങ്കിൽ 10 മിനിറ്റും ഒന്ന് വെക്കാം. അരമണിക്കൂർ വെച്ചാലും കുഴപ്പമൊന്നുമില്ല, ഒരു അരമണിക്കൂർ നേരം അങ്ങനെ വെച്ചാലും ഒരു പ്രശ്നമില്ല. അപ്പം നമുക്ക് നോക്കാം, ഒരു 10 മിനിറ്റ് ആവുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്തിട്ട് നമുക്ക് നോക്കാം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളം ഇതിൽ ഒഴിച്ചു കൊടുക്കാം, കുഴപ്പമില്ല. വെള്ളം കൂടി ചേർത്താൻ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. ഇതിപ്പോൾ ഞാൻ വിനീഗർ മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളം കൂടി ചേർത്തിട്ട് മിക്സ് ചെയ്തിട്ട് വെച്ചാലും ഇത് പോകും. അപ്പോൾ ഒരു അരമണിക്കൂറൊക്കെ ഒന്ന് കുറച്ച് കൂടുതൽ നേരം ഒന്ന് ഇരിക്കേണ്ടി വരുമെന്ന് മാത്രം. അപ്പോൾ നമുക്ക് 10 മിനിറ്റ് ആയതിനു ശേഷം നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ ഇതാ 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് നോക്കാം ഈ പ്രിൻ്റ് പോവോ ഇല്ലേ എന്നുള്ളത്. അപ്പം ഞാൻ എടുക്കാൻ പോവാണ്. 10 മിനിറ്റ് കഴിഞ്ഞു, ഞാൻ എടുക്കുകയാണ്. ഈ പ്രിൻ്റ് പോകാനായിട്ട് നമുക്ക് ഇതുപോലത്തെ സ്ക്രബ്ബർ യൂസ് ചെയ്യാം. നമുക്ക് കിച്ചണിൽ യൂസ് ചെയ്യുന്ന ഏത് സ്ക്രബ്ബറും നമുക്ക് യൂസ് ചെയ്യാം. അപ്പം ഞാൻ പതുക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കാൻ പോവാണ്. ഇനി അഥവാ പോകുന്നില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും നമ്മൾ വിനീഗറിൽ ഇട്ട് വയ്ക്കാം. അതായത് ഈ ഭാഗം, അതായത് പ്രിൻ്റുള്ള ഈ ഭാഗം കമിഴ്ത്തി വെച്ചിട്ട് വീണ്ടും കുറച്ച് നേരം വയ്ക്കാം. ഓക്കെ, അപ്പം ഞാനൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കാൻ പോവാണ്. കണ്ടോ പോകുന്നത്? കണ്ടില്ലേ? അപ്പം 10 മിനിറ്റ് കൊണ്ട് ഗ്ലാസിൻ്റെ പ്രിൻ്റ് പോകണ്ട കണ്ടോ.
ഒരു ബൗൾ എടുത്തിട്ട് വിനീഗർ ഒഴിച്ച് ഈ പ്രിന്റുള്ള ഭാഗം കമിഴ്ത്തി വെച്ച് ഒരു 10 മിനിറ്റ് കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്ക്രബർ വെച്ചിട്ട് ഇതുപോലെ സ്ക്രബ് ചെയ്ത് കഴിഞ്ഞാൽ എന്തായി ഗ്ലാസിന്റെ പ്രിന്റൊക്കെ കംപ്ലീറ്റ് പോകും. ഇനി അഥവാ കുറച്ചും കൂടിയും ഇത്തിരി കൂടി കട്ടിയുള്ള പ്രിന്റൊക്കെ ആണെങ്കിൽ കുറച്ച് നേരം വെക്കേണ്ടി വരും വിനീഗറില്. അപ്പൊ ഇതൊക്കെ ചെറിയൊരു രീതിയിലായിരുന്നുകൊണ്ട് 10 മിനിറ്റ് മതിയായി, 10 മിനിറ്റും വേണ്ടി വന്നേ ഉള്ളൂ. നോക്കൂ, കണ്ടില്ലേ, ഇപ്പൊ പ്രിന്റ് ഉള്ള ഗ്ലാസ് ആണെന്ന് തോന്നുന്നു. അപ്പൊ പ്രിന്റ് എല്ലാം പോയിട്ടുണ്ട്. ഇനി ഈ വെള്ളം കളയണം എന്നില്ല, അതായത് ഈ വിനീഗർ കളയണം എന്നില്ല, നമുക്ക് എത്ര ഗ്ലാസ് വേണമെങ്കിലും ഈ വിനീഗറിൽ ഇട്ട് വെക്കാം. അപ്പൊ ഞാൻ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇതുകൊണ്ട് തന്നെ ഒന്ന് വാഷ് ചെയ്യാണ്. ഗ്ലാസും കൂടി ഉണ്ട്, ഞാൻ അതും ഞാൻ കമിഴ്ത്തി വെക്കുകയാണ് വിനീഗറില്. ഇനി ഇതൊരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്യാം, അതിനുശേഷം നമുക്ക് സ്ക്രബർ വെച്ചിട്ട് ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പൊ വളരെ ഈസി ആയിട്ട് നമ്മുടെ ഗ്ലാസിന്റെ പ്രിന്റ് പോണത് കണ്ടോ. അപ്പൊ കുറച്ച് നേരം ഇരുന്നാലും കുഴപ്പമൊന്നുമില്ല, പക്ഷെ 10 മിനിറ്റ് കൊണ്ട് തന്നെ ഈ സംഭവം എന്താ പറയാ, 10 മിനിറ്റ് കൊണ്ട് തന്നെ ഗ്ലാസിന്റെ പ്രിന്റ് പോകാന്ന് പറഞ്ഞാൽ വളരെ നല്ലൊരു കാര്യമല്ലേ. അപ്പോൾ നിങ്ങളും ഒന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ കയ്യിലും ഇതുപോലത്തെ ഗ്ലാസ് കോംപ്ലിമെൻ്ററി ആയിട്ട് ഇതുപോലത്തെ ഗ്ലാസ്സുകളുണ്ട്, അതുമ്പോൾ പ്രിന്റ് ഉണ്ടെങ്കിൽ ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഗസ്റ്റ് വന്നാലും നമുക്ക് ഈ ഗ്ലാസ്സിൽ തന്നെ ചായയോ ജ്യൂസോ എന്താച്ചാൽ നമുക്ക് സെർവ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കണ്ടില്ലേ, നമ്മുടെ ഗ്ലാസ് ഇപ്പോൾ പുത്തനായിട്ട് ഇരിക്കണുണ്ടോ തോന്നുന്നു. ഇത് നമ്മൾക്ക് കോംപ്ലിമെൻ്ററി ആയിട്ട് കിട്ടിയൊരു ഗ്ലാസ്സാണെന്ന് തോന്നുന്നു, കണ്ടില്ലേ. അപ്പം ഇനി ഇതും ഒന്ന് 10 മിനിറ്റ് ആവണ വരെ നമുക്ക് വെയിറ്റ് ചെയ്തിട്ട് നമുക്ക് നോക്കാം. അപ്പൊ ഞാൻ രണ്ടാമത്തെ ഗ്ലാസ്സും വിനീഗറിൽ ഇതുപോലെ കമിഴ്ത്തി വെച്ചിട്ടുണ്ടായിരുന്നു, ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് നോക്കാം പ്രിന്റ് പോവോ ഇല്ലെന്നുള്ളത്. ഇനി സ്ക്രബർ എടുക്കാം, ജസ്റ്റ് ഒന്ന് നനച്ചെടുക്കാം, അതായത് വിനീഗറിലൊന്ന് ജസ്റ്റ് ഒന്ന് മുക്കി കൊടുത്തിട്ട് നമുക്കൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കാം. കണ്ടോ പോകുന്നത്, കണ്ടില്ലേ. അപ്പൊ എല്ലാരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഗ്ലാസിന്റെ പ്രിന്റ് ഒക്കെ പോയിട്ടുണ്ട്, ഇതിന്റെ കൈമയായിട്ടും ഗ്ലാസിന്റെ പ്രിന്റ് ഒക്കെ പോയിട്ടുണ്ട്, കണ്ടില്ലേ. നമ്മൾ നേരത്തെയും നമ്മൾ നേരത്തെ പ്രിന്റ് കളഞ്ഞ ഗ്ലാസ്സാണിത്. അങ്ങനെ രണ്ട് ഗ്ലാസിന്റെ പ്രിന്റും നമ്മൾ കളഞ്ഞിട്ടുണ്ട്. 10 മിനിറ്റിനുള്ളിൽ തന്നെ പ്രിന്റൊക്കെ പോയി. അപ്പൊ നിങ്ങളും ഈ ഒരു ടിപ്പ് പരീക്ഷിച്ച് നോക്കുക, നിങ്ങളുടെ ഗ്ലാസും പ്രിന്റൊക്കെ പോവും. ഇതിൽ കട്ടിയുള്ള പ്രിന്റൊക്കെ ആണെങ്കിൽ കുറച്ച് നേരം വെക്കേണ്ടി വരും. അപ്പൊ ഞാൻ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്യുക. അപ്പൊ നല്ലൊരു ടിപ്പാണ് ഞാൻ നിങ്ങൾക്ക് തന്നിരിക്കുന്നത്, നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്യുക. അപ്പൊ നിങ്ങളുടെ വീട്ടിൽ ഇതുപോലത്തെ ഗ്ലാസ് ഉണ്ടെങ്കിൽ, പ്രിന്റുള്ള ഗ്ലാസ് ഉണ്ടെങ്കിൽ എന്തായാലും കളയാം. അപ്പൊ നമുക്ക് ഗസ്റ്റ് വന്നാലും നമുക്ക് അതിൽ എന്താ പറയാ, ചായയോ ജ്യൂസോ എന്താ വേണമെങ്കിലും സെർവ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ഈ ടിപ്പ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് ഞാൻ കരുതാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വലിയൊരു തംസ് അപ്പ് അടിക്കുക, അതേപോലെ തന്നെ എല്ലാവർക്കും മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ ഈ ചാനൽ സുമാക്കി കുക്കിംഗ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. അതേപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പൊ നമുക്ക് ഇനിയും നല്ല നല്ല ഇതുപോലത്തെ നല്ല നല്ല വീഡിയോസുകളായിട്ട് വീണ്ടും വരാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം, ബൈ ബൈ.